ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും ഒക്കെ കുറച്ച് ബേഡ്സിനെയൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ചില ബേഡ്സിനൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ചിലതിനൊന്നും ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ അതൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരിക. വീഡിയോ അയച്ചു തരുമ്പോൾ മൊബൈൽ തിരിച്ച് പിടിച്ച് വെച്ചിട്ട് വീഡിയോ അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ അതേപോലെ വീഡിയോയിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബേഡ്സിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പീസ് റേറ്റ് എന്ന് പറയുന്നത് 900 രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് എന്ന് പറയുന്നത്. ഇത് സ്ഥലം തിരുവനന്തപുരത്താണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. ഇത് പീസ് 90 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നമുക്ക് കുറേ അധികം വെറൈറ്റീസ് തന്നെ ഇതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. കണ്ടില്ലേ, കുറച്ചധികം ബേഡ്സ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. ഇതെല്ലാം കുഞ്ഞുങ്ങളാണ് കേട്ടോ. 4 മാസമായ കുഞ്ഞുങ്ങളാണ് ഇത് കാണാനായിട്ട് പറ്റുന്നത്. അതേപോലെ തന്നെ ഇതിന് DNA ഇല്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ യെല്ലോ ഫിഷർ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇത് 4 പ്രാവശ്യം കുഞ്ഞ് ഇറക്കിയതാണ് ഈ ബ്രീഡിംഗ് പെയർ. അതേപോലെ തന്നെ ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അതേപോലെ തന്നെ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3200 രൂപയാണ് ഇതിന് ബ്രീഡിംഗ് പെയറിന് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കണ്ടില്ലേ, 4 പ്രാവശ്യം ഇതിൻ്റെ അകത്തുനിന്ന് കുഞ്ഞ് ഇറക്കിയിട്ടുണ്ട് ഇതിൽ നിന്ന്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത ആഫ്രിക്കൻ ലവ് ബേഡ്സിൽ തന്നെ ആണ് അടുത്ത ബേഡ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരു ബ്രീഡറിൻ്റെ ബേഡാണ്. അതേപോലെ തന്നെ നമുക്കിതിന് റേറ്റ് വരുന്നത് 3200 രൂപയാണ് നമുക്ക് ഈ ബ്രീഡിംഗ് പെയറിന് റേറ്റ് വരുന്നത്. ഇത് 2 വർഷം പ്രായമായിട്ടുള്ള ഒരു ബേഡാണ്, ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ ബ്രീഡിംഗ് പെയറിൽ നിന്ന് തന്നെ 4 ക്ലച്ചോളം ഇത് ബ്രീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇത് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് തന്നെയാണ് ഇത് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ വിളിക്കുക. ഗൈസ്, അപ്പോൾ അടുത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഒരു ലക്കി ഡ്രോ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പം കാണുന്ന ഒരു പെയറാണ്. അപ്പോൾ ഇത് ടോക്കൺ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ് ഇതിൻ്റെ ടോക്കൺ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ ലക്കി ഡ്രോ ഒക്കെയാണ് നടക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഡ്രോ ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബേഡാണ് നമുക്ക് വയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് അവർ. അതുകൊണ്ട് 60 രൂപയാണ് ഇവർ റേറ്റ് ഈടാക്കുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേഡാണ് കേട്ടോ. ഇതിൽ 2 പെയറും വരുന്നുണ്ട്, ഒരു ഫീമെയിലും വരുന്നുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് പഴവങ്ങാടിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാം. 4000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം. കണ്ണൂരാണ് സ്ഥലം വരുന്നത്, കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട്, ഈ ബേഡിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാവുന്നതാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ലവ് ബേഡ്സ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് റേറ്റ് വരുന്നത് പീസിന്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ നോക്കിയിട്ട് വിളിക്കാവുന്നതാണ്. ഇത് സ്ഥലം വരുന്നത് കണ്ണൂരാണ് ഇതിൻ്റെ സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവർ നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതും ഇതും ഒരു ബ്രോയിഡയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യും. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാടൻ പ്രാവാണ് കേട്ടോ. അപ്പോൾ ഇത് പീസ് റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ് പീസ് റേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കുറേ അധികം മെയിൽ ബേഡ് കാണാനായിട്ട് പറ്റും ഈ വീഡിയോയിൽ. അതേപോലെ തന്നെ നമുക്ക് അല്ലാതെ പെയറും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് ഇത് സ്ഥലം വരുന്നത്. കണ്ടില്ല, ഇതൊക്കെ പെയറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിൽ പോയി എടുക്കണം. ഇത് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാം. കണ്ടില്ലേ, ഒരുവിധം ആക്റ്റീവായിട്ടുള്ള ബേഡുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തും കുറച്ച് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ഇത് റേറ്റ് എന്ന് പറയുന്നത് 800 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ് കേട്ടോ. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ ഈ ബേഡിന്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാം.
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെയിൽ പോസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചില ബേഡ്സിനൊക്കെ റേറ്റ് കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. അതേപോലെ തന്നെ ചില ബേഡ്സിന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ റേറ്റ് കൂടുതലും എന്ന് പറഞ്ഞിട്ട് വാങ്ങാതിരിക്കില്ല. താല്പര്യമുണ്ടല്ലോ, നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാണെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരുമ്പോൾ മൊബൈൽ തിരിച്ച് പിടിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അത് നമ്മൾ ഇതേപോലെ തന്നെ ഫ്രീ ആയിട്ട് തന്നെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു കിടിലം വീഡിയോ തന്നിട്ട് ഗുഡ് ബൈ.